പ്രാർത്ഥനയും നിനക്ക് മറുപടിയായി കിട്ടിയില്ലെങ്കിലും ഈ ദിവസങ്ങൾ നടക്കുന്ന ഉപവാസ പ്രാർത്ഥനയിൽ ദൈവകൃപയ്ക്കായി നമുക്ക് ചോദിക്കാം. കൃപ ലഭിക്കുന്നെങ്കിൽ കഷ്ടതയിലും നമുക്ക് ജയം നൽകും. പൗലോസ് പറയുന്നുണ്ട്, ഓടുന്നവനാലുമല്ല ഇച്ഛിക്കുന്നവനാലുമല്ല കരുണ തോന്നുന്ന ദൈവത്താൽ അത്രേ സകലവും സാധിക്കുന്നത്. റോമാലേഖനം 9:16. ദൈവമക്കളെ ശ്രദ്ധിക്കൂ, ഇന്ന് രാത്രി പരിശുദ്ധാത്മാവ് നമ്മുടെ വചനം ശക്തിയായി ഇടപെടുന്നു. നല്ല വചനങ്ങൾക്കായി ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു. ഈ രാത്രി പരിശുദ്ധാത്മാവ് ശ്രദ്ധിച്ച് പറയുന്നത് ശ്രദ്ധിക്കാൻ ഒന്ന് നമ്മുടെ ചെവികളെ കർത്താവിനായി സമർപ്പിക്കാം. പ്രൈസ് ഗോഡ്. അതുകൊണ്ട് കൃപയ്ക്കായി യാചിക്കാം. സ്തോത്രം. അതുകൊണ്ട് തന്നെയാണ് തിമത്തിയോസിനോട് പൗലോസ് ആ 2:1 ആ 4-5 ഇങ്ങോട്ട് പറഞ്ഞു വരുമ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് പറയാനിടയായത്. വായിച്ചേ 2 തിമത്തിയോസ് 1:4-6. അടുത്ത വാക്യം. സ്തോത്രം. സ്തോത്രം. ഇത് ഇവന് മാത്രമല്ല, ഇവൻ്റെ അമ്മൂമ്മയ്ക്കുണ്ട്, അമ്മയ്ക്കുണ്ട്. അപ്പൊ തലമുറയൊക്കെ ഷൈൻ ചെയ്യണമെങ്കിൽ മാതാപിതാക്കൾ ചൊവ്വേനേരെ ജീവിക്കണം. ഗ്ലോറി ഇഷ്ടപ്പെടുന്നില്ലെന്ന് എനിക്കറിയാം. സ്തോത്രം. ആമേൻ. എന്നാൽ അനുസരിച്ചാ വിടുതല. തിമത്തിയോസ് ഇത്ര ശോഭിക്കാൻ ഒരു കാരണം അവൻ്റെ വലിയമ്മയും അവൻ്റെ അമ്മയും ഈ വിശ്വാസത്തിന് അതീതരായിരുന്നു, ഈ കൃപാവരങ്ങൾക്ക് അതീതരായിരുന്നു, ഈ കൃപയ്ക്ക് അവർ കൂട്ടവകാശികളായിരുന്നു. അങ്ങനെയെങ്കിൽ എൻ്റെ തലമുറ ദേശത്ത് ലജ്ജിക്കാൻ സംഗതിയില്ലാത്തവനായി നിൽക്കാൻ ദൈവമേ കൃപ ചെയ്യണമെന്നൊരു പ്രാർത്ഥന അവന് വേണ്ടി ഉണ്ടായിരുന്നു. സുവിശേഷ വേലയ്ക്ക് വേണ്ടി ഇറക്കി വിട്ടിരിക്കുന്ന മാതാപിതാക്കളെ, അവർ നന്നായി ശോഭിക്കണമെങ്കിൽ നിന്റെ പ്രാർത്ഥന ആവശ്യം. പിതാവേ, നിന്റെ പ്രാർത്ഥന ആവശ്യം. നീ പ്രാർത്ഥിച്ചാൽ നിന്റെ തലമുറ ലക്ഷിക്കാത്ത പൈതലായി എവിടെ വിട്ടാലും അവിടെ ദൈവത്തിന് വേണ്ടി നിൽക്കുവാൻ, സത്യവചനം യഥാർത്ഥമായി പറയാൻ ദൈവം കൃപ കൊടുക്കുമെന്ന ആലോചന. ആ വിശ്വാസം ആദ്യം നിന്റെ വലിയമ്മ ലോവീസയിലും ആ അമ്മ യുനിക്കയിലും ആ പിന്നെ നിന്നിലും. ഞാൻ രാവിലെ പറഞ്ഞ ഒരു കാര്യമുണ്ട്, രാവിലെ അങ്ങ് ആവർത്തിക്കപ്പെടുക, ക്ഷമിക്കണം. വരാത്ത പല മുഖത്തെയും കാണുന്നതുകൊണ്ട് പറയാനൊരു കൊതി. അമ്മയുടെ താടി പോലെ ഇരിക്കുന്ന മോള്, എന്ന് വെച്ചാൽ അമ്മയുടെ അതേ സ്വഭാവം മോക്കുണ്ടെന്ന് സ്വതനെടുത്തെന്ന് പറഞ്ഞു. അമ്മയ്ക്കും ഞൊണക്കുഴിയുണ്ട്, മോനും ഞൊണക്കുഴിയുണ്ട്. അമ്മയും ഞൊണച്ചി, മോനും ഞൊണച്ചി. സ്തോത്രം. ആ സ്വഭാവമാണ്. നിനക്കൊരു പ്രാർത്ഥന സ്വഭാവം ഉണ്ടെങ്കിൽ നിന്റെ കൊച്ചു പ്രാർത്ഥിച്ചിരിക്കും. പ്രാർത്ഥിക്കടാ, പ്രാർത്ഥിക്കടാ, ഓസിക്കടാ, എഴുന്നേക്കടാ, രാവിലെ ആയടാ, മനമേ പക്ഷിഗണങ്ങൾ പാടടാ എന്നൊന്നും പറയണ്ട. നിനക്കൊരു പാട്ട് സ്വഭാവം ഉണ്ടെങ്കിൽ നിന്റെ കൊച്ചു എഴുന്നേറ്റ് എന്നോട് കൂടെ പാടിയിരിക്കും. വലിയമ്മയ്ക്കും അമ്മയ്ക്കും ഈ വിശ്വാസമുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ അതിനെ വളർത്തിക്കൊണ്ടിരുന്നു ആ വിശ്വാസം. തലമുറയും വ്യക്തിജീവിതങ്ങളൊക്കെ ലജ്ജിക്കാത്തവരായി കർത്താവിന് വേണ്ടി നിൽക്കണമെങ്കിൽ കുറെ പണി ഇതിൻ്റെ പിൻപിലുണ്ട്. ഈസി മട്ടിൽ ഒരു പ്രത്യേക തരത്തിൽ വന്നിരുന്ന് സ്തുതിച്ചു പോയിട്ട് അർത്ഥമില്ല. ഈ ദിവസങ്ങൾ വില കൊടുക്കാൻ യാഥാർത്ഥ്യത്തിന് വേണ്ടി ദൈവജനം മുന്നോട്ട് വരട്ടെ. ജീസസ്. ആ വിശ്വാസം ആദ്യം നിന്റെ വലിയമ്മ ലോവിസിലും അമ്മ യുനിക്കിലും ഉണ്ടായിരുന്നു, നിന്നിലും ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സ്തോത്രം. സ്തോത്രം. തലമുറയ്ക്കു വേണ്ടി പ്രാർത്ഥിക്കുന്ന പൈതലെ,
തലമുറകൾക്ക് വേണ്ടി ഉപവസിക്കുന്ന പൈതലെ, അവൻ ലക്ഷിക്കാത്തവനായി നിൽക്കണമെങ്കിൽ, ക്രിസ്തുയേശുവിൻ്റെ ശക്തി അവൻ്റെ മേൽ ലഭിക്കണമെങ്കിൽ, നിന്നിൽ വ്യാപരിച്ച ആത്മാവ് അവൻ്റെ മേൽ വ്യാപരിക്കണമെങ്കിൽ, ഈ ദിവസങ്ങൾ അതിനു വേണ്ടി വില കൊടുക്കട്ടെ. അടുത്ത വാക്യം, ആ ആ ദൈവത്തിന് സ്തോത്രം. നിന്നിലുള്ള കൃപാവരം ജ്വലിപ്പിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അപ്പൻ നമ്മൾ എന്തോ ഉണ്ട്, ഹലോ എന്തോ ഉണ്ട്, പക്ഷെ ജ്വലിപ്പിക്കുന്നില്ല. ജ്വലിപ്പിക്കണമെങ്കിൽ വേദോസം വായിക്കണം, ജ്വലിപ്പിക്കണമെങ്കിൽ സഭ ഉപസിക്കുന്ന കൂട്ടത്തിൽ ഒന്ന് ഉപസിക്കണം, സ്തോത്രം. ജ്വലിപ്പിക്കണമെങ്കിൽ കൂട്ടായ്മകൾ സംബന്ധിക്കണം, ജ്വലിപ്പിക്കണമെങ്കിൽ വ്യക്തിപരമായ ഒരു പ്രാർത്ഥനാ ജീവിതം വേണം, ജ്വലിപ്പിക്കണമെങ്കിൽ വിശുദ്ധ ജീവിതത്തെ ആഗ്രഹിക്കണം, ജ്വലിപ്പിക്കണമെങ്കിൽ ഇടങ്ങേട് പരിപാടികളിൽ നിന്നൊക്കെ മാറി നിൽക്കണം. ജീസസ്, ഇത് ജ്വലിപ്പിക്കണമെങ്കിൽ രണ്ടും കൂടി ഒത്തിച്ചു പോകത്തില്ല, ഇരുട്ടും വെളിച്ചവും കൂടി ഒന്നിച്ചു പോകത്തില്ല. ആമി, ഉപ്പുറവയിൽ നിന്നും മധുരമുള്ള വെള്ളം പുറപ്പെടുമോ? ആമി ഇത്തി ആമീൻ ആമി ആമി ഞെരിഞ്ഞൽ ആമി പഴത്തിൽ നിന്നും ആമി ആ വൃക്ഷത്തിൽ നിന്നും മുന്തിരിപ്പഴം പറിക്കാൻ കഴിയുമോ? സഹോദരങ്ങളെ, ഇങ്ങനെ ആയിരിക്കുന്നത് നമുക്ക് യോഗ്യമല്ല. ഈ ദിവസങ്ങൾ ദൈവാത്മാവ് ഇടപെടുകയാണ്. ദൈവത്തിന് കൊള്ളാകുന്നവനായി നിൽക്കുവാൻ ഈ ഉപവാസ പ്രാർത്ഥനയിൽ ദൈവത്തിൻ്റെ കൃപാവരം പ്രാപിച്ചെടുക്കട്ടെ. ജീസസ്, നോക്കൂ, ദൂതിൻ്റെ പശ്ചാത്തലത്തിലേക്ക് ആത്മാവ് ഇടപെടുകയാണ്. ഇവരെ നമ്മൾ ശ്രദ്ധിക്കാമെങ്കിലേ, ഈ മാതാപിതാക്കളെ ശ്രദ്ധിക്കണമെങ്കിൽ അപ്പോസ്തല പ്രവൃത്തിയിൽ വരണം. അപ്പോസ്തല പ്രവൃത്തി 16:3-2-3. ആ ആ ആ ആ അപ്പനും അമ്മയും യാതൊരു പൊരുത്തവും ഇല്ല. വെച്ച് നോക്കുമ്പം യവനനും യഹൂദനും ഒരു സമ്പർക്കവും ഇല്ല. സ്തോത്രം. എന്നാൽ അവർ കർത്താവിൽ അധീതരായി തീർന്നപ്പോൾ കർത്താവ് ഏറ്റെടുത്തു. നിന്റെ കുടുംബത്തിൽ ഒരു പൊരുത്തം കാണുന്നില്ലെങ്കിലും നീ വിശ്വാസത്തെ നിൽക്കുമെങ്കിൽ ഒരുമപ്പെടുത്തുന്ന ദൈവമാണ്, വിടുതൽ കൽപ്പിക്കുന്ന കർത്താവാണ്. സ്തോത്രം. ഓക്കെ, അങ്ങനെയാണ് അവിടെ പറഞ്ഞത്. അടുത്ത വാക്യം, ആ ദൈവമക്കളെ, ഈ ദിവസം ലക്ഷിപ്പാൻ സംഗതി, നല്ല സാക്ഷ്യമുള്ളവനായി ജീവിപ്പാൻ. പ്രസംഗിക്കാനുള്ള പോ, നിങ്ങൾ എന്നെ കുറിച്ചുള്ള സാക്ഷ്യം കേട്ടിട്ടില്ല. ഞാൻ എറണാകുളത്ത് വൈപ്പിനിലായിരിക്കുന്നു, അവിടെ എന്തൊക്കെ ഏടാകുടത്തി കിടക്കുകയാണെന്ന് നിങ്ങൾക്ക് ആർക്കും അറിയത്തില്ല. എന്തൊക്കെയായി എൻ്റെ പ്രോബ്ലം നിങ്ങൾ ആരും കേട്ടിട്ടില്ല. അറിഞ്ഞ ഇവിടെ കേറ്റത്തും ഇല്ല. സ്തോത്രം. സാക്ഷ്യം വേണം. ജീസസ്, പലരുടെയും സാക്ഷ്യങ്ങൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാലഘട്ടം. പ്രസംഗത്തിലുള്ള സാക്ഷ്യം, ജീവിതത്തിലുള്ള സാക്ഷ്യം, സാക്ഷ്യമായി ജീവിക്കാൻ ഏൽപ്പിക്കപ്പെടുമെങ്കിൽ ഒരിടത്തും നാം പരാജയപ്പെടുകയില്ല. അവൻ സാക്ഷ്യം കൊണ്ടവനായിരുന്നു, നല്ല സാക്ഷ്യമുള്ളവനായിരുന്നു. ഒരു കാര്യം ഞാൻ ആത്മാവിൽ പറയാം, സത്യവചനം യഥാർത്ഥമായി പ്രസംഗിച്ചാൽ സ്വർഗം നിന്നെ സാക്ഷ്യമുള്ളവനാക്കി നിർത്തും, യാതൊരു സംശയമില്ല. സ്തോത്രം. അതിനു വേണ്ടി സമർപ്പിക്കുന്ന പൈതലെ, നമ്മുടെ സാക്ഷ്യങ്ങളെ നഷ്ടപ്പെടുത്തുന്ന, നമ്മുടെ തലമുറമേലുള്ള സാക്ഷ്യങ്ങൾ ഇല്ലായ്മപ്പെടുത്തുവാൻ നോക്കുന്ന ദുഷ്ടന്റെ ചില ആഴങ്ങൾ ഈ ദിവസങ്ങൾ നടക്കുന്ന ഉപവാസ പ്രാർത്ഥനയിൽ ആഴമായി ദൈവം ശാസിക്കട്ടെ, ഈ വചനമയച്ചു വിടുവിക്കട്ടെ. അതോർത്ത് ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു. നല്ല സാക്ഷ്യമുണ്ടായിരുന്നു. പ്രൈസ് ദി ലോർഡ്. സാക്ഷ്യത്തോടൊന്ന് പ്രസംഗിച്ച് നോക്കിക്കേ, സാക്ഷ്യത്തോടെ പ്രസംഗിച്ച് നോക്കിക്കേ, ആ പ്രസംഗം അവിടെ വ്യാപരിക്കും. ജീവിച്ചിട്ട് പ്രസംഗിച്ച് നോക്കിയേ, അവിടെ വിടുതലായിത്തീരും. സാക്ഷ്യം വേറെ, പ്രസംഗം വേറെ, ജീവിതം വേറെ, യാതൊരു ബന്ധവും കാണത്തില്ല. ഈ ദിവസങ്ങളിൽ കുടുംബജീവിതം നയിക്കുന്ന, ക്രിസ്തുവിൽ ദേശത്ത് വേർതിരിക്കപ്പെട്ട, കർത്താവിൽ ജനിക്കപ്പെട്ട ദൈവ മക്കളെ,
ആത്മാവ് വിളിച്ചു പറയുന്നു, ദേശത്ത് ലക്ഷിപ്പിക്കുമെന്ന് പറയുന്ന, നിന്നെ ഓടിച്ചു കളയുമെന്ന് പറയുന്ന, നിന്നെ തകർത്ത് കളയുമെന്ന് പറഞ്ഞ, നിന്നെ ഭൂമിയിൽ വെച്ചേക്കേയില്ലെന്ന് വാദികെട്ടി വാദിച്ചു നിൽക്കുന്ന പൈശാചിക ശക്തിയുടെ മേൽ ജയം പ്രാപിപ്പാൻ ഈ ദിവസങ്ങൾ സാക്ഷ്യമുള്ളവരായി നമുക്ക് നിൽക്കാം. യഥാർത്ഥ വചനം പ്രസംഗിക്കുവാൻ ഏൽപ്പിച്ചു കൊടുക്കാം. യഥാർത്ഥ വചനത്തെ അംഗീകരിപ്പാൻ നമുക്ക് ഏൽപ്പിക്കാം. ഈ വചനങ്ങൾ നമുക്ക് വിടുതലായി തീരട്ടെ. അടുത്ത വാക്യം, നല്ല സാക്ഷ്യം കൊണ്ടവനായിരുന്നു. സ്തോത്രം. ഒത്തിരി ഇടങ്ങേടുകൾ ആ വീട്ടിലുണ്ടായിരുന്നു, പക്ഷെ കർത്താവ് കണ്ടിരിക്കുന്നതുകൊണ്ട് സകല ഇടങ്ങേടുകളെയും ദൈവം അടിച്ചു ദൂരെ കളഞ്ഞു. സ്തോത്രം. ഒരു ദൂത് പറയുന്നു, ദൈവം നിന്നെ കണ്ടെങ്കിൽ വിഷയങ്ങൾ ഒരു വിഷയമല്ല, പ്രശ്നം ഒരു പ്രശ്നമല്ല, സ്വർഗം അതിന് പരിഹാരം വരുത്തും, അവിടുത്തെ ശക്തി വ്യാപരിക്കും. മകനെ, ക്രിസ്തുവേശുവിലുള്ള 2 തിമോത്തിയോസ് 2:1 മകനെ, ക്രിസ്തുവേശുവിലുള്ള കൃപയാൽ നീ ശക്തിപ്പെടുക. ദൈവവചനം യഥാർത്ഥമായി പ്രസംഗിക്കണമെങ്കിൽ ശക്തി വേണം. ജീസസ്. കാരണം പരിശുദ്ധാത്മാവില ഈ വചനം എഴുതിയിരിക്കുന്നത്. അപ്പോൾ അത് സംസാരിക്കണമെങ്കിൽ ഈ ശക്തി വേണം. ഇത് ഏറ്റെടുക്കണമെങ്കിൽ ആ ശക്തി വേണം. ഇത് ചൊവ്വേ നേരെ കേട്ടുകൊണ്ടിരിക്കണമെങ്കിൽ ആ ശക്തി വേണം, ഇല്ലെങ്കിൽ ഉറങ്ങിപ്പോകും. അതുകൊണ്ട് ആരുടെയും കുഴപ്പമല്ല ഉറങ്ങുന്നത്, പിശാചിൻ്റെ പോരാട്ടമല്ല, ആത്മാവില്ലെന്ന അതിൻ്റെ അർത്ഥം. സ്തോത്രം. ഏറ്റെടുക്കുന്ന മക്കൾക്കായി ദൈവത്തെ സ്തുതിക്കുന്നു, ശക്തിപ്പെടണം. അടുത്ത വാക്യം നിങ്ങൾ ശ്രദ്ധിച്ചേ, ഞാൻ ദൂതുകൾ പറയുക. അല്ലല്ല, 2 തിമോത്തിയോസ് 2:1 ഒരു ദൂത് സഭയോട് പറയുന്നു. സ്തോത്രം. വിശ്വസ്തരായവരുടെ കയ്യിലേൽപ്പിക്കണം, ഇല്ലെങ്കിൽ നമ്മുടെ ആശയം കൂടി പോകും. സ്തോത്രം. ആലോചന ആത്മാ പറയുക. ലജ്ജിക്കാതെ നിൽക്കണോ? കൊള്ളാകുന്നവനായി നിൽക്കണോ? ദൈവം പ്രസാദിക്കണമോ? എൻ്റെ കൂടെ ഉള്ളവരും വിശ്വസ്തരായിരിക്കണം, ഇല്ലെങ്കിൽ നമ്മുടെ വിശ്വസ്തതയെ അടിച്ച് തരിപ്പിച്ചു കളയും. സ്തോത്രം. അപ്പൊ തീമത്യോസിനോട് കൂടെ നിൽക്കുന്നവൻ ആപ്പൂപ്പയല്ല. സ്തോത്രം. നല്ല ശക്തന്മാരായി തീരണമെന്നാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. സ്തോത്രം. ദൈവത്തിന് മഹത്വം. വിശ്വസ്തരായ, ഉപദേശിപ്പാൻ സമർത്ഥരായ വിശ്വസ്ത മനുഷ്യരെ ഫലമേൽപ്പിക്കുക. ഗ്ലോറി. എന്തുകൊണ്ട് തീമത്യോസിനെ ഇത് ഫലമേൽപ്പിച്ചു? താൻ അനേകരെ ആത്മാവിൽ ജനിപ്പിച്ചവരല്ലേ? പൗലോസ് ദേമാസിനെ ജനിപ്പിച്ചില്ലേ? ഹുമനയോസിനെ ജനിപ്പിച്ചില്ലേ? ഫിലോത്തോസിനെ ജനിപ്പിച്ചില്ലേ? അലക്സാണ്ടറെ ജനിപ്പിച്ചില്ലേ? എന്താ അവരെ ഒന്ന് ഏൽപ്പിക്കാൻ? ഞാൻ അവരൊക്കെ വഴിയിലിട്ടു പോകുന്ന സാധനങ്ങളാ. സ്തോത്രം. എന്തെങ്കിലും പറഞ്ഞ എന്നാ പിടിച്ചോ എന്നും പറഞ്ഞങ്ങ് പോവും. സ്തോത്രം. ഒരമ്മയ്ക്ക് മീൻ വെട്ടാനായിട്ട്, ഒരു കഥയാണ്, ഒരമ്മയ്ക്ക് മീൻ വെട്ടാനായിട്ട് വീട്ടിൽ വിളക്ക് പിടിക്കാൻ ആരുമില്ലായിരുന്നു. അപ്പൊ അവിടെ വളർത്തുന്ന ഒരു പൂച്ചയായിരുന്നു, അതിനെ പിടിച്ചോണ്ടിരിക്കാനായിട്ട് അഭ്യസിപ്പിച്ചു. അങ്ങനെ മീൻ വെട്ടിക്കൊണ്ടിരിക്കുമ്പം പൂച്ച ഒരു കൈ കൊണ്ട് വിളക്ക് പിടിച്ചോണ്ടിരിക്കും, മറ്റേ കൈ കൊണ്ട് ഇങ്ങനെ തീ കഴിച്ചോണ്ടിരിക്കും. അന്നേരമാണ് ഒരു എലി അതിലേക്കൂടി ചാടിപ്പോയി. ഗ്ലോറി. ഇപ്പം പിടി കിട്ടി വിശ്വസ്തരാരാണെന്ന്. പൂച്ച അമ്മയുടെ പുറത്തോട്ട് വിളക്ക് ഒറ്റ ഏറി എടുത്തോട്ടെ, എലിയുടെ പുറകെ പോയി. സ്തോത്രം. വിശ്വസ്തരായവരുടെ കയ്യിലേൽപ്പിക്കണം, ഇല്ലെങ്കിൽ അമിളി പറ്റും. സ്തോത്രം. ഈ ദിവസങ്ങൾ വളരെ പ്രാർത്ഥിക്കട്ടെ. ദൈവം സഭകളോട് ദൂത് പറയുക. സ്തോത്രം. നാം കാത്തുകൊണ്ട, നമ്മെ ശക്തീകരിച്ച, വിശ്വസ്തനെന്ന ഫലമേൽപ്പിച്ച, ശുശ്രൂഷയ്ക്ക് ശക്തി തന്ന്, മുന്നോട്ട് പോയി കാലാകാലങ്ങളിൽ കർത്താവിന് വേണ്ടി നിന്ന ദാസനെ, നിന്റെ ഈ ശുശ്രൂഷ മുന്നോട്ട് കൊണ്ടുപോകാൻ നിന്റെ കൂടെയുള്ള സഹ ശുശ്രൂഷകന്മാർ വിശ്വസ്തരായിരിക്കണമെന്ന് ആത്മാവ് ആലോചന പറയുന്നു.
ശബലതകാരക യേശുവിൻ്റെ നാമത്തിൽ ജയമെടുക്കുകയാണ്. ഈ രാത്രി പരിശുദ്ധാത്മാവ് ശക്തമായി സഭയോട് ഇടപെടുകയാ. വിശ്വസ്ത ദാസന്മാരെ ഫലമേൽപ്പിക്കുക. പ്രൈസ് ദി ലോർഡ്. സമർത്ഥരായവരെ ഏൽപ്പിക്കുക. അത് അനുഗ്രഹമായിരിക്കും. അടുത്ത വാക്യം കഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെന്തോ നമ്മുടെ ഏതോ നമ്മുടെ ജീവിതത്തിൽ വന്ന പോരായ്മ നിമിത്തം കിട്ടിയ ഒരു അനുഭവമാണെന്ന് പഠിപ്പിക്കുന്ന പഠിപ്പിക്കുന്നു. മക്കളെ, കഷ്ടത സഭയ്ക്ക് തന്നിരിക്കുന്ന ഒരു സ്വത്തം. ഇത് വേണ്ട, കഷ്ടത പ്രശ്നമാ, സമൃദ്ധിയുടെ ശാസ്ത്രം. നിയമക്കളെ, കഷ്ടത കഷ്ടത നയിക്കുന്നെങ്കിൽ എന്തോ അവൻ്റെ കയ്യിൽ പോരായ്മയുണ്ട്. അങ്ങനെയെങ്കിൽ പൗലോസ് സഹിച്ച കഷ്ടതയിൽ അവൻ മഹാകുരുതം കെട്ടവനായിരിക്കണമല്ലോ. സ്തോത്രം. ഇന്ന് പകൽക്കാലം ആത്മാവ് ശക്തിയോട് ഇടപെടുന്നു. അവൻ സഹിച്ച കഷ്ടതയുടെ നാലിലൊരു ഭാഗം നമ്മൾ സഹിച്ചിട്ടുണ്ടോ? ഇന്ന് പകൽക്കാലം കഷ്ടം സഹിപ്പാൻ ദൈവം നിന്നെ വിളിച്ചിരിക്കുന്നു. സ്തോത്രം. കഷ്ടം സഹിച്ചാൽ വിടുതലാകട്ടോ. കഷ്ടത സഹിഷ്ണുതയെയും, സഹിഷ്ണുത സിദ്ധതയെയും, സിദ്ധത പ്രത്യാശയെയും ഉളവാക്കുന്നു. കൊളവാക്കുമല്ല. സ്തോത്രം. കഷ്ടം വന്നിട്ട് നിന്നെ കൊളവാക്കാനല്ല, ഉളവാക്കാനാ. സ്തോത്രം. എൻ്റെ പദം കേട്ട് നിങ്ങൾ ചിരിക്കണ്ട. ദൂതാ ഞാൻ പറഞ്ഞു വരുന്നത്, ആലോചനയാണ് പറഞ്ഞു വരുന്നത്. ഏറ്റെടുക്കട്ടെ ദൈവസഭ, അത് അനുഗ്രഹമായി തീരട്ടെ. സ്തോത്രം. ദൈവസഭ ചോദിക്കാതെ രണ്ട് സ്പെഷ്യൽ വരം തന്നേച്ചു പോയി കർത്താവ്. ഇതാരും ചോദിക്കത്തില്ലെന്ന് കർത്താവ് അറിയാം. അതുകൊണ്ട് പിടിച്ചോളാൻ പറഞ്ഞു. രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് ആ വെള്ളത്തിനങ്ങോട്ട് പൊങ്ങി പുതിയ മനുഷ്യനായി തീർന്നപ്പോഴേ വീട്ടിൽ കയറും മുമ്പേ ഈ സാധനം തന്നു. അതെന്താണെന്ന് നോക്കിയേരെ. ഏതായാലും പിടിച്ചില്ലെങ്കിലും ഒന്ന് വായിച്ചേര്, നല്ലതായിരിക്കും. ഫിലിപ്പിയർ 1:28-29. ആ ഏതായാലും വന്നു പോയി പറഞ്ഞു പോയി. ആ സ്തോത്രം. ഫിലിപ്പിയർ 1:28-29 ഇല്ലയോ? ആ ഇത് അവരുടെ നാശത്തിനും ആ നിങ്ങളുടെ രക്ഷയ്ക്കും. നിയമക്കളെ, കഷ്ടത ഒരടയാളമാണ്. ജീസസ് എന്താണ്? ആ അതാ നമ്മൾ ഉപവാസ പ്രാർത്ഥനയെ, ദൈവമേ ഇതെടുത്ത് കളയണേ, ഈ കഷ്ടത ഇനി ഉണ്ടാകല്ലേ, ദൈവമേ ഇതിനൊരു വിരാമം ഇടണേ, കർത്താവ് വിട്ടേക്കുക, നീ അതിൻ്റെ പുറത്തൊരു ഫുൾ സ്റ്റോപ്പ്. സ്തോത്രം. ഇതുപോലൊരു എടങ്ങേട് വേറൊന്നുമില്ലെന്ന് ഓർത്തോ. സ്തോത്രം. നോക്കണം, നിങ്ങൾ ശ്രദ്ധിച്ചേ, അത് ദൈവം തന്നെ വെച്ചതാകുന്നു. അത് നമ്മൾ ഉപവസിച്ച് ദൈവത്തോട് പറയാം, മാറ്റി കർത്താവേ. ഉപവാസ പ്രാർത്ഥനയിലെ പ്രാർത്ഥന വിഷയം ചോദിക്കാമെങ്കിൽ ഒട്ടുമുക്കാലും പ്രാർത്ഥന വിഷയം കഷ്ടം മാറാനാ. സ്തോത്രം. ഇത് ദൈവം തന്നെ വെച്ചതാകുന്നു. അടുത്ത വാക്യം, ക്രിസ്തുവിൽ വിശ്വസിപ്പാൻ മാത്രമല്ല, ആ രണ്ട് വരമുണ്ട്. ഒന്ന് വിശ്വസിക്കാനുള്ള വരം, രണ്ട് കഷ്ടം സഹിക്കാനുള്ള വരം. സ്തോത്രം. കഷ്ടം സഹിച്ചാൽ കൂടെ വാഴാം മക്കളെ. കഷ്ടം സഹിച്ചാൽ നിന്നെ ദൈവം ദേശത്ത് ലക്ഷിപ്പിക്കയില്ല. ജനത്തെ കൊണ്ട് പറയിപ്പിക്കും, അവൻ കഷ്ടതയിലായത് ഗുണമായി. ഈ ദിവസങ്ങൾ കഷ്ടതയിലൂടെ കടന്നു പോകുന്ന ദൈവസഭയിലെ കുടുംബങ്ങളെ ആത്മാവ് ഇടപെടുന്നു. ശക്തിക്കായി നിന്നുകൊള്ളുക, ശക്തിയോടെ നിന്നുകൊള്ളുക, കൃപയോടെ നിന്നുകൊള്ളുക. ദൈവം നിന്നെ പൂർത്തീകരിക്കുന്ന ദൈവമെന്ന് ഇന്ന് രാത്രി പരിശുദ്ധാത്മാവ് ഇടപെടുന്നു. പ്രൈസ് ഗോഡ്. എന്നോട് കൂടെ നീ കഷ്ടം സഹിക്കുക. ജീസസ്. ദൈവത്തിൻ്റെ ആത്മാവ് ശക്തിയോട് ഇടപെടുന്നു. ശുശ്രൂഷയ്ക്ക് മഹത്വം വെളിപ്പെടാൻ, ശുശ്രൂഷയ്ക്ക് ശക്തി കൂട്ടാൻ, ശുശ്രൂഷയിൽ തേജസ് വെളിപ്പെട്ടു വരാൻ, ശുശ്രൂഷയുടെ മഹത്വം വെളിപ്പെടുവാൻ ദൈവസഭയ്ക്ക് ദൈവം തന്നിരിക്കുന്ന രണ്ട് പ്രത്യേക വരങ്ങളിൽ ഒരു വരമാണ് കഷ്ടം സഹിക്കാനുള്ള വരം. കഷ്ടം സഹിച്ചിട്ട് ശുശ്രൂഷിക്കുന്ന കയറിയേ, ജീവിതത്തിലെ ആ അനുഭവത്തിലൂടെ ഒന്ന് പോയിട്ട് തേജസ്സിൻ്റെ ശുശ്രൂഷ വെളിപ്പെടും. ദൈവത്തിന് സ്തോത്രം. കർത്താവ് നിന്നെ കൊടഞ്ഞ് കടഞ്ഞ് റെഡിയാക്കി എടുത്തിട്ട് നല്ല ഒരമ്പായി, നല്ലൊരു പൊന്നായി സ്വർഗം നിന്നെ ഒരുക്കിയെടുത്ത് നിർത്തിയാലുണ്ടല്ലോ. അത് കേൾക്കുന്നവർക്ക് വിടുതലാ, അതനുസരിക്കുന്നവർക്ക് വിടുതലാ. ലക്ഷിപ്പാൻ ഒരു കാരണവശാലും ദൈവം സംഗതി വരുത്തുകയില്ല. കഷ്ടം സഹിക്കുക.
സ്തോത്രം. അടുത്ത വാക്യം, അത് തന്നെ അടുത്ത വാക്യം തന്നെ അതിനെ പറഞ്ഞു, പട ചേർത്തവനെ. നമ്മുടെ ഫിലിപ്പിലേഖനം കേട്ടോ, ഫിലിപ്പിലേഖനം അല്ല, ക്ഷമിക്കണം, രണ്ട് തീമത്തിയോസ് ലേഖനം. പട ചേർത്തവനെ, ഞാൻ ഈ സ്ക്രീനിൽ വരുന്നതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്, കാരണം ചിലത് വേദോസം തുറന്നിട്ടേ ഇല്ല, അതങ്ങനെ ആട്ട്. എൻ്റെ മോനെ, നീ ചെയ്യുന്ന നല്ല പ്രവൃത്തിക്കായി സ്തോത്രം. ഒരെണ്ണം തുറന്നിട്ടില്ലടാ സ്തോത്രം, അത് കണ്ടോളാൻ പറയാ ദൈവം. സ്വതം നല്ല മെഥേഡ്, അങ്ങനെയും രക്ഷപ്പെടട്ടെന്ന് ഈ ചർച്ച വിചാരിക്കുക. സ്തോത്രം, പലയിടത്തില്ലാത്ത സൗകര്യമാണ് ദൈവം ഇവിടെ തന്നേക്കുന്നത്. അയ്യോ, ആർക്ക്, ഏത് കാഴ്ചയില്ലാത്തവർക്കും കാണാൻ ദൈവം ഒരു സൗകര്യം ഒരുക്കി കൊടുത്തിരിക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. പിന്നെ കണ്ടില്ലെന്ന് പറയാൻ പറ്റത്തില്ല, കേട്ടില്ലെന്ന് പറയാൻ പറ്റത്തില്ല. അനുസരിച്ചേ പറ്റു മക്കളെ, വിളിച്ചു പറയുകയാണ്, നമുക്ക് ജീവൻ്റെ വചനമായിട്ട് തീരട്ടെ. രണ്ട് തിമത്യോസ് രണ്ടാം അധ്യായത്തിൻ്റെ മൂന്നാം വാക്യം എന്താ പറയുന്നത്? നാലാം വാക്യം, പട ചേർത്തവനെ പ്രസാദിപ്പിക്കേണ്ടതിന് യാതൊരു പടയാളിയും. ഗ്ലോറി, അതാവൻ്റെ വിജയം. സ്തോത്രം. ഇന്ത്യയിലെ മിലിറ്ററിയിൽ എടുത്തു, ബോർഡറായിരിക്കുന്ന പാകിസ്ഥാൻ ശത്രുവാ, അവനെ എപ്പോഴും ഇങ്ങനെ തക്കടക്ക അടിച്ചോണ്ടിരിക്കുക, ഇവിടുന്ന് അങ്ങോട്ടും കുടുകുടു അടിച്ചോണ്ടിരിക്കുക. ആ സമയത്ത് ആ ഭാര്യയെ ഓർക്കുന്നു, അയ്യോ അടുത്ത കൂടു എൻ്റെ നെഞ്ചത്തായിരുന്നെങ്കിൽ ദൈവമേ ഭാര്യയെ കാണാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഈ സംഭവം ഒന്നും വേണ്ടെന്ന് പറഞ്ഞ് ഇട്ടേച്ച് പോയ പ്രസാദിപ്പിക്കാനൊക്കത്തില്ല. ജീവിതത്തിൽ വരുന്ന വിഷയത്തിൻ്റെ നടുവിൽ പുറകോട്ട് നീ നോക്കാതെ മുൻപോട്ട് വീണ് അവസാനിക്കാൻ നീ തീരുമാനമെടുത്താൽ സ്തോത്രം, ഒരു നല്ല അന്തം സ്വർഗം നിനക്ക് തരുമെന്ന് പരിശുദ്ധാത്മാവ് ഈ ദൂത് ഇടപെടുന്നു. പട ചേർത്തവനെ പ്രസാദിപ്പിക്കേണ്ടതിന് സ്തോത്രം. ശുശ്രൂഷയ്ക്കായി, വിവിധ ശുശ്രൂഷകൾക്കായി ദൈവമക്കളെ, ഈ പാസ്റ്റർമാരുടെ ശുശ്രൂഷ മാത്രമല്ല ശുശ്രൂഷ എന്നുള്ളത്, ഈ ചർച്ചിലെ ഓരോ വിശ്വാസികൾക്ക് ഓരോ ശുശ്രൂഷയുണ്ട്. അത് മനസ്സിലാക്കുന്ന മക്കൾക്കായി ദൈവത്തെ സ്തുതിക്കുന്നു, അത് അറിഞ്ഞിരിക്കുന്ന മക്കൾക്കായി സ്തോത്രം. ചിലർക്ക് എന്ത് ശുശ്രൂഷയെന്ന് അറിയത്തില്ല, അതിനേതെങ്കിലും എവിടെയെങ്കിലും പ്രവാചകം വന്ന് തലയെ തൊടണം, ശുശ്രൂഷ ഇതാണ്, ഈ ശുശ്രൂഷ എനിക്കുണ്ടെന്നുള്ള ഒരു വിശ്വാസവും അതിനെ വർദ്ധിപ്പിക്കുന്ന ഒരു മനോഭാവവും സത്യവചനം ഏറ്റെടുക്കുന്ന മക്കൾക്ക് ദൈവം കൊടുക്കും, യാതൊരു സംശയമില്ല. ഓരോ ശുശ്രൂഷകളുണ്ട്. അതുകൊണ്ട് പട ചേർത്തവനെ പ്രസാദിപ്പിക്കേണ്ടതിന് യാതൊരു പടയാളിയും ജീവന കാര്യങ്ങൾ ഇടപെടാതിരിക്കുന്നു സ്തോത്രം. ദൈവമക്കളെ, സത്യവചനം യഥാർത്ഥമായി പ്രസംഗിക്കുന്ന നീ, അനുസരിക്കുന്ന നീയും ഞാനും ദൈവത്തിൻ്റെ ഒരു പടയാളിയാണ്. ഇന്നിവിടെ ഇരിക്കുന്ന പടയാളികളെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. നിങ്ങൾ തേരാളികളാ, നിങ്ങൾ പടക്കുതിരകളാ. വിഷയങ്ങളുടെ നടുവിൽ ആമീൻ ചഞ്ചലിച്ചു പോകാതെ കർത്താവിന് വേണ്ടി ശക്തമായി നിൽക്കുമെങ്കിൽ ഒരു നല്ല അന്തം നിനക്കൊണ്ട് ഓടിയതും അധ്വാനിച്ചതും വൃഥാവായി പോകാതിരിക്കേണ്ടതിന് ഈ ദിവസങ്ങൾ കർത്താവിൻ്റെ കൃപയാൽ ശക്തിപ്പെടട്ടെ. സ്തോത്രം. ഇനി അടുത്ത വാക്യം ശ്രദ്ധിച്ചോണം. ഒന്ന്, പടയാളി. രണ്ട്, ഒരുത്തൻ മല്ല് കെട്ടിയാലും ചട്ടപ്രകാരം പോരാടുന്നില്ലെങ്കിൽ കിരീടം കിട്ടുകയില്ല. സ്തോത്രം ദൈവത്തിൻ്റെ പൈതലെ. മല്ല് കെട്ടാൻ സ്വർഗം നിന്റെ മേൽ അധികാരം നൽകി. അത് ചട്ടത്തോടും ചിട്ടയോടും കൂടിയായിരിക്കണം, വ്യവസ്ഥയോടുകൂടിയായിരിക്കണം, സത്യവചനം അനുസരിച്ചായിരിക്കണം, സത്യത്തിന് അനുകൂലിയായിരിക്കണം, വിശ്വാസത്തിന് അതീതരായിരിക്കണം, എങ്കിലേ കിരീടം ലഭിക്കുകയുള്ളൂ. ഗ്ലോറി. മല്ല് കെട്ടുക. പരിശുദ്ധാത്മാവ് ഇടപെടുന്നു. ദൂതുകൾക്കായി ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു. ഇത് നാം പാലിക്കുമെങ്കിൽ ലക്ഷിപ്പാൻ ദൈവം സംഗതി വരുത്തുകയില്ല. എത്ര പിശാചിൻ്റെ കോട്ട ഉയർന്നു നിൽക്കുന്ന സ്ഥലത്താണെങ്കിലും സ്വർഗം നിന്നെ അവിടെ അയക്കുമ്പോൾ സ്വർഗത്തിലെ അത്ഭുതത്തിൻ്റെ ശക്തി അവിടെ വെളിപ്പെടുത്തും. സ്വർഗം നിന്നെ കൊണ്ട് അവിടെ ഉപയോഗിക്കും. ദൈവത്തിൻ്റെ നല്ല നാമം മഹത്വപ്പെടുമാറാകട്ടെ. അതുകൊണ്ട് ഞാൻ കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. അടുത്ത വാക്യം, സമയമില്ലല്ലോ. ആ അധ്വാനിക്കുന്ന കൃഷിക്കാരനാകുന്നു
ആദ്യ ഫലം അനുഭവിക്കേണ്ടത്. അപ്പം സത്യവചനത്തെ യഥാർത്ഥമായി പ്രസംഗിക്കുന്ന അനുസരിക്കുന്ന ഒരു വ്യക്തിയോടെ മൂന്ന് കാര്യങ്ങൾ ആത്മാ